പ്രിയമുള്ള ജനങ്ങളെ, ഞങ്ങൾ പത്തനംതിട്ട ചെങ്ങന്നൂര് പുത്തൻകാവ് പള്ളിക്കും ആറാട്ടുപുഴ ജംഗ്ഷന് സമീപത്ത് KTDC സാരഥി ഹോട്ടലിന് സമീപത്തായിട്ട് ഇടനാടിടം ദേവി ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള വീടുകളാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പോൾ 2 നില വീടിന്റെ മണ്ടയ്ക്കാണ് ഞങ്ങള്. ഇവിടം വരെ 2 നില വീടിന്റെ മണ്ടയ്ക്ക് വെള്ളം എത്താറായി. കേവലം പോയി ഇനി 1 മണിക്കൂറും കൂടെ മാത്രമേ ഇവിടുത്തെ ജനങ്ങള് ജീവിച്ചിരിക്കുവാൻ സാധ്യതയുള്ളൂ. എല്ലാ വീട്ടിലും ഇപ്പൊ ഞങ്ങൾ 2 നില വീടിന്റെ മണ്ടയ്ക്കായിട്ട് പോലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുവാൻ സാധിക്കുകയില്ല. വീടിന്റെ 2ാം നിലയ്ക്ക് അകത്ത് വീട്ടിലെല്ലാം വെള്ളം കയറി തുടങ്ങി. നിങ്ങൾ അതുകൊണ്ട് മാക്സിമം ഇതിന്റെ അധികാരപ്പെട്ടവരിലേക്ക് ഇത് എങ്ങനെയെങ്കിലും എത്തിക്കുക. ഇവിടെ ഒരു ഒറ്റപ്പെട്ട വീടുകൾ, ഒരു 10-15 ഭവനങ്ങളുണ്ട്. ഇത് പുത്തൻകാവ് പള്ളിക്കും ആറാട്ടുപുഴ ജംഗ്ഷനും മധ്യത്തില് KTDC ഹോട്ടലിന് സമീപത്താണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് എങ്ങനെയെങ്കിലും അധികാരപ്പെട്ടവരിലേക്ക് എത്തിക്കുക. കുട്ടികളും പ്രായമായവരും ഒക്കെ ഉണ്ട്. നേവിക്കാർ വരുന്നു, അവര് വരുന്നു, ഇവര് വരുന്നു. ഇന്നലെ വൈകിട്ട് 6 മണി തൊട്ട് പറയാണ്. ഇപ്പൊ സമയം ഓർത്തോണം, ഇന്ന് രാവിലെ 9 മണിയായി. ഇനി കേറിപ്പോയാൽ 1 മണിക്കൂറുകൾ മാത്രമേ ഇവിടെയുള്ള എല്ലാ വീടുകൾ, 2 നില വീടുകൾ പോലും പൂർണ്ണമായിട്ട് നശിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ 2 നില വീടിന്റെ മണ്ടയ്ക്ക് നിൽക്കുകയാണ്. ഇത് പാരപ്പറ്റിന്റെ അവിടെ എത്തിയിരിക്കുന്നു വെള്ളമെല്ലാം. 2 നില വീടിന്റെ മണ്ടയ്ക്ക്. ഇനി ഞങ്ങൾ ഇതിന് മേലോട്ട് പോകാൻ സ്ഥലമില്ല. അതിശക്തമായ മഴയും പേമാരി. ഈ അധികാരപ്പെട്ടവരിലേക്ക് പെട്ടെന്ന് നിങ്ങൾ എത്തിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക.